എല്ലാവർക്കും നമസ്കാരം. എന്തുകൊണ്ട് വിശേഷങ്ങൾ? അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന 10 സാൽമൺ തല പണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട് ഒരു കറിയായിട്ട്. പക്ഷേ 10 എണ്ണം ആദ്യമായിട്ടാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ സാൽമണിൻ്റെ എല്ലാ ഭാഗവും ഉണ്ടാക്കിയിട്ടുണ്ട്, മുട്ട തൊട്ട് എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. തലയോടെ ഉണ്ടാക്കാൻ തോന്നുന്നു. എന്തെങ്കിലും വിട്ടുപോയാൽ നിങ്ങൾ പറഞ്ഞു തരണം കേട്ടോ. എന്തെങ്കിലും സാൽമണിൻ്റെ ഏതെങ്കിലും ഭാഗം വിട്ടു പോയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് നേരെ കുക്കിങ്ങിലേക്ക് കിടക്കാം. ബാ. അപ്പം നമുക്കിതിൻ്റെ ചിറകൊക്കെ ഒന്ന് മാറ്റി ക്ലീൻ ചെയ്തെടുക്കാം. കുറച്ച് അവിടുന്ന് ഞാൻ കട്ട് ചെയ്തുകൊണ്ട് വന്നതാണ്, കാരണം സമയം ലാഭിക്കാൻ വേണ്ടി. വീട്ടിൽ നിന്ന് ഈച്ച വന്ന് തുടങ്ങി. ഈ മണിനീച്ച എവിടെ പോയാലും ഉണ്ടെന്നുള്ളത്, ലോകത്ത് ഏത് ഭാഗത്തുള്ള സാധനമാണെന്ന് തോന്നി ഈ മണിനീച്ച. അപ്പം നമുക്ക് ഇതൊന്ന് കൊണ്ട് കഴുകാം. നമുക്കിത് കഴുകി അങ്ങോട്ട് മാറ്റി വെക്കാം. ഇത് പെട്ടെന്ന് വേവുന്ന മീനാണ് കേട്ടോ. തീയുടെ മണം കേട്ടാൽ മതി. പലരും ചോദിച്ചു തീയുടെ മണം അങ്ങനെ കഴിക്കുന്നുണ്ട്. മണം എന്ന് വെച്ചാൽ തീയുടെ ജസ്റ്റ് തീയെന്ന് കണ്ടാൽ മതി, അത്രയും മതി. ചെടാന്ന് വേവുന്ന സാധനമാണ്. അപ്പം നമുക്ക് കുറച്ച് കുരുമുളക് അങ്ങോട്ട് ഇടിച്ച് പൊടിയാക്കാം. ആദ്യം നമുക്ക് ഇഞ്ചി അങ്ങോട്ടിടാം, വെളുത്തുള്ളി അങ്ങോട്ടിടാം, പിന്നെ നമ്മൾ ഇപ്പം ഇടിച്ച് പൊടിച്ച കുരുമുളക് പൊടി അങ്ങോട്ടിടാം. ഇതിൽ എരിവുണ്ടായിരിക്കണേ, പുതിയതായിട്ട് വാങ്ങിച്ചതാണ്, കുറേ നാൾ അതുമായിട്ടുള്ള ഇത് വരുന്നു. മഞ്ഞൾപ്പൊടി അങ്ങോട്ടിടാം നമുക്ക്. അത്രയും മതി. മുളക് പൊടി, ഉപ്പ്. പണ്ടെങ്ങോ ഓറഞ്ചായി പോകേണ്ട സാധനമാണ്, നാരങ്ങയായിപ്പോയി. അത്രയും വലുപ്പമാണ്, കണ്ടില്ലേ? ഈ നാരങ്ങയായിപ്പോയി ഞാൻ അങ്ങോട്ട് ഒഴിക്കാം. കാര്യം പുളിയില്ല, എന്തുവാ. ശകല എണ്ണയും കൂടെ ഒഴിക്കാം അങ്ങോട്ട്. നമുക്ക് ഈ മസാല നമുക്കൊന്ന് ഉണ്ടാക്കാം. വലിയ മസാല ഇല്ല, ഇതെല്ലാം ഇത്രയും മതി. നമുക്ക് ആ 10 തലയ്ക്ക് ഈ ഓരോ തല നമുക്ക് അങ്ങോട്ട് എടുത്താൽ. കാര്യം ഈ സാൽമൺ എന്ന് പറഞ്ഞ മീനെ ഇതിനെന്ന് വെച്ചാൽ വലിയ മസാലയൊന്നും വേണ്ട, സാധാരണ ഉപ്പും കുരുമുളകും മാത്രം മതി. പിന്നെ ഈ തേക്കുന്നതൊക്കെ അഡീഷണലാണ്. കൈയെല്ലാം മുറിഞ്ഞ. അപ്പോൾ സാൽമണിൻ്റെ സീരീസ് കഴിയുകയാണ്. ഓയ്, സാൽമണിൻ്റെ സീരീസ് കഴിയുന്നേ. ഇത് കണ്ടില്ലേ, സൂചി പോലത്തെ പല്ലായിരുന്നു, കണ്ടോ? സൂചി പോലത്തെ. ഇത് ക്ലീൻ ചെയ്ത് വരുമ്പോൾ കൈ മൊത്തം മുറിവായിരിക്കും. ചോര കാണത്തില്ല, ഇങ്ങനെ കൈയെല്ലാം ഈ തൊലിയെല്ലാം ഇളകി. ഒരാഴ്ച പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായി കൈ ഇതിനെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ. പണ്ട് ഞാൻ 8 സാൽമൺ ഉണ്ടാക്കിയപ്പോൾ ഇതേ പരിപാടിയായിരുന്നു. ഇതെല്ലാം കൊള്ളുമ്പോൾ ഇപ്പോൾ അറിയത്തില്ല, പിന്നെ ഭയങ്കര വേദനയാണ്. 1 മണിക്കൂർ ഒന്ന് മാരിനേറ്റ് ആകട്ടെ. അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്ക് ഈ സാൽമൺ തല വാങ്ങിച്ച കടയെന്ന് കണ്ടുവച്ച് വരാം. ഇങ്ങനെ വെച്ചാൽ ഇത് ഊന്ന് പോരും. ഇങ്ങനെ ആകുമ്പോൾ അത് കറക്റ്റായിട്ട് അത് ഇടുന്നുള്ളൂ. അപ്പം നമ്മൾ ഈ 2 കമ്പി വെച്ചിട്ടുണ്ട് ഗ്രില്ലിന് വേണ്ടി. ഈ ഗ്രില്ലായോണ്ടേ അപ്പം നമുക്ക് ഈ തലയെല്ലാം അങ്ങോട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചതേ അതൊക്കെ അങ്ങോട്ട് വെക്കാം. ഇനി അവിടെ ഇരുന്ന് ഒന്ന് വേവട്ടെ. ഇതിൻ്റെ കാര്യം പറഞ്ഞത് പെട്ടെന്ന് വേവുന്ന, ഷടാന്ന് വേവും. താഴെ ചെറിയ കോളിൻ്റെ ചൂടുണ്ട്, ആ ചൂടി വെന്തോളും. മസാല കുറച്ച് ബാക്കി വന്നിട്ടുണ്ട്, കളയേണ്ട ആവശ്യം തോന്നും. ഏതാ അതിൻ്റെ ഇടയ്ക്ക് മുണ്ടുരിച്ച്
അപ്പോൾ നമ്മളിത് പല തവണ മുമ്പോട്ടും പുറകോട്ടും ഒക്കെ തിരിച്ചു വെച്ചാണ്. അപ്പോൾ ഓൾമോസ്റ്റ് കണ്ടാവുന്നു. ഇത് കുറച്ച് തീമകില്ല, പെട്ടെന്ന് വേവുന്ന. കാരണം ഇതിനകത്ത് ഗ്രില്ല് ചെയ്യുമ്പോൾ എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല. കാര്യം ഇത് തന്നെ നല്ലപോലെ ഇതിനകത്ത് എണ്ണ ഇറ്റ് ഇറങ്ങുന്നുണ്ട്. അതുകൊണ്ട് എണ്ണയുടെ ആവശ്യമില്ല. അപ്പോൾ ഇത് തന്നെ ആയി വരുന്നുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് വേണ്ട, അതിൽ കൂടുതൽ. അത് ഇതാണ് ഓൾമോസ്റ്റ് ഒക്കെ ആയി. അതിനകത്ത് വെന്തിട്ട് ഇരുന്ന് പോകുന്നത്. അതുകൊണ്ട് എണ്ണ ഉണ്ടോ ഞാൻ പറഞ്ഞില്ലേ. അതാ ഞാൻ പറയാം, എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല. കണ്ട ഇത് എണ്ണയാണ്. അതിനകത്ത് എണ്ണ ഇങ്ങോട്ട് ഇറങ്ങും. അതാ വെന്തു. അപ്പോൾ ഈ അധികം തീരേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ ഒരു കൽക്കരി ആയിട്ടേക്കുന്നത് അതിൻ്റെ ചെറിയൊരു ചൂടിൽ അത് വേവണം. അങ്ങനെ അതിൻ്റെ രീതി. അല്ല തീയിട്ടാലേ എല്ലാം കൂടെ ആളിപ്പടന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് സാൽമൺ വിചാരിക്കുക ഇയാളെന്തൊരു മനുഷ്യനായിരുന്നു. ഒരു രീതിയിലും വിടാൻ ഉദ്ദേശമില്ലെന്നോ. ഏതൊക്കെ തല, മുട്ട, വാല്. ഇനി വാലൂടെ ഉള്ളൂ, വാല്. അപ്പം നമ്മുടെ തലയെല്ലാം നല്ലപോലെ വെന്ത് വെണ്ണ പരുവമായിട്ടുണ്ട്. നോക്കി, ആഹാ, കണ്ടോ? ഇത് നല്ലപോലെ വെന്തു. പകുതിയൊക്കെ ആണ്ട് വെന്ത് അവിടെ ഇരുന്ന് വീണിട്ടുണ്ട്. ഇതോ നോക്കി, കണ്ടോ? ഇരുന്ന് വീണ് കിടക്കുന്ന കേട്ടോ. അതാണ്ടത് അതുപോലെ കുറേ പീസ് കിടപ്പുണ്ട്, അപ്പുറത്തൊക്കെ കിടപ്പുണ്ട്. കണ്ടോ? അതുപോലെ പെട്ടെന്ന് വേവുന്നതാണല്ലോ ഞാനൊന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് മതി, നമുക്ക് ഇനി എടുത്ത് മാറ്റാം. എല്ലാം നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. മീനിൻ്റെ തല, സാൽമണിൻ്റെ നമുക്ക് ശാലം കഴിച്ചു നോക്കാം. ഇതുകൊണ്ട് നല്ലപോലെ വെന്തിട്ടുണ്ട്. കിട്ടിയത് വായി വെച്ചതൊരു മുള്ള. നമുക്ക് എവിടെ പോയത് തന്നെ അതുകൊണ്ട. ആഹാ, എല്ലാം വെന്ത് പഴം പോലെ ആയിപ്പോയി. ഇങ്ങനെ എങ്ങനെ ഇങ്ങനെ കപ്പലണ്ടി വാഴത്തില്ല ആവുക. അപ്പം ഇങ്ങനെയുള്ള സ്ഥിതിക്ക് എന്ത് ചെയ്യണമെന്നറിയോ? ഇങ്ങനെ പോളി ടേസ്റ്റ്. അപ്പോൾ ഈ തലയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി ഉടനെയൊന്നും സാൽമണിലോട്ട് വരത്തില്ല കേട്ടോ, എല്ലാവരും ഒന്ന് ക്ഷമിച്ചേരെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയൊരു ഐറ്റമായിട്ട് നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.